ഇന്ന് നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കൂടെ ഉണ്ടാക്കുന്ന 2 തരം മാവാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് വേറെയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ ഇഡ്ഡലിക്ക്. അതുപോലെ തന്നെ ദോശയുടെ ഒരു ബാറ്റർ എന്ന് പറയുന്നത് ഒരു വേറെ തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഞാൻ ആദ്യം തന്നെ വെള്ളത്തിൽ അരിയെല്ലാം കുതിർത്തി വെക്കേണ്ടതാണ്. ഞാൻ വൈകുന്നേരമാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു ബൗളിൽ ഒരു 1/4 ഭാഗത്തോളം ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെഷർമെൻറ്റ് കപ്പാണ്. ശരിക്കും ഇത് ഇങ്ങനെ കാണുന്നില്ല ഇതിൽ എഴുതിയതൊന്നും. പക്ഷെ നമ്മൾ ഗ്ലാസ് ഒക്കെ എടുക്കണമെങ്കിൽ ഒരു 1/2 ഗ്ലാസ് എന്നുള്ള കണക്കിലെടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെയാണ് എടുക്കാറ് കേട്ടോ. ഈ ഒരു അളവിലെടുത്ത് കഴിഞ്ഞിട്ട് ശരിയാവും. ഇത് ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി അതേ ബൗളിൽ തന്നെ ഞാൻ നിറയെ പച്ചരി എടുത്തിട്ടുണ്ട്. കണ്ടോ, പച്ചരിയാണ്. അത് ഞാൻ സെയിം ഇതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരി എടുക്കുമ്പോൾ 1/2 ബൗൾ എടുക്കുന്നുണ്ട്, 1/2 പാത്രം. അതുപോലെ തന്നെ 1/2 പാത്രത്തോളം നമ്മൾ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. 1/2 സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ്. ദോശയ്ക്ക് ഞാൻ വേറെ ഒന്നും അരി വെള്ളത്തിൽ കുതിർത്തി വെക്കാറില്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇതുവരെ ദോശയുടെ മാവ് പുളിച്ച് പൊങ്ങാതിരുന്നിട്ടില്ല. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വീണ്ടും അതേ ബൗളിൽ തന്നെ പച്ചരി ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചരി ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 ബൗൾ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അളവാണ്. ഞാൻ ഉണ്ടാക്കുന്ന അളവ് ഇങ്ങനെയാണ് കേട്ടോ. വീണ്ടും ഒരു ബൗളും കൂടെ, അപ്പോൾ 2 ബൗൾ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 350 ഗ്രാമിൻ്റെ ഒരു ബൗളാണ് കേട്ടോ. പക്ഷെ അങ്ങനെ എടുത്തില്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് കണക്ക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ തന്നെയാണ് നനച്ച് വെക്കാറ് കേട്ടോ, അരി കുതിർത്തി വെക്കാറ്. അപ്പോൾ അരി ഞാൻ വേറെ എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി വീണ്ടും ഞാൻ ചെറിയൊരു ബൗളിലേക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ ഒരു 1/4 ഭാഗത്തോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ അളവ് എടുക്കുന്ന ആ ബൗളുണ്ടല്ലോ, അത് ഏത് തന്നെ ഗ്ലാസ് ആണെങ്കിലും ഏതാണെങ്കിലും ഈ ഒരു കണക്കെടുത്താൽ മതി. അപ്പോൾ ഒരു 1/4 ഭാഗത്തോളം ഉഴുന്ന് എടുത്ത് ഞാൻ ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് വയ്ക്കാറുള്ള ഒരു കണക്ക് വെള്ളത്തിൽ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. ഇനി ഇഡ്ഡലിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അവിലാണ്. അവിലും അതേപോലെ തന്നെ ഒരു 1/4 ഭാഗത്തോളം എടുക്കണം ഈ ഒരു ബൗളിൽ കേട്ടോ. അപ്പോൾ അതാ ഗ്ലാസ് കണക്കാണെങ്കിൽ ഒരു 1/2 ഭാഗത്തോളം എടുക്കാം. അപ്പോൾ ഈ അവിൽ 1 മണിക്കൂർ മുന്നേ കുതിർത്തി വെച്ചാലും മതി. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരുമിച്ച് ഇടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഉഴുന്ന്, അരി, അവിൽ, ഇതിന് പകരം ചോറ് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ദോശയുടെ അരിയും കൂടെ ഇതിൽ ഒരുമിച്ചെടുത്ത് എല്ലാം കൂടെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതാ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള അരി. ഉഴുന്ന് ഞാൻ ചെറിയ പാത്രത്തിൽ നിന്ന് വലിയ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ പിന്നെ ഞാൻ അവിലാണ് നനച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഉഴുന്ന് പെട്ടെന്ന് കുതിർന്ന് വരുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു 4 മണിക്കൂറെങ്കിലും ഇത് കുതിർന്നിരിക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരം അരയ്ക്കാനാണെങ്കിൽ ഒരു ഉച്ചയ്ക്കൊക്കെ ഇട്ടാൽ മതി. ഉച്ച നേരത്ത് നമ്മൾക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അരി വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ദോശയ്ക്കാണെങ്കിലും ഇതുപോലൊരു സമയം തന്നെ ഇട്ട് വെച്ചാൽ മതി, 4 മണിക്കൂർ മുന്നേ. അപ്പോൾ ഞാനിതാ ദോശയ്ക്കുള്ളതും കൂടെ ഇതുപോലെ തന്നെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ അടച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ദോശയ്ക്കായിട്ട് വേറെ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഞാൻ ദോശമാവിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ് കേട്ടോ. ഇനി ഇവിടെ 4 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ദോശയുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളൊരു 4-5 തവണ കഴുകണം കേട്ടോ. ഒരു 4-5 തവണ ശരിക്കും കഴുകിയാൽ മാത്രമാണ് ഇതുപോലെ വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുള്ളൂ. നമ്മൾ ഈ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ദോശയുടെ മാവിനുള്ള അരി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഉഴുന്ന് വെള്ളത്തിലിട്ടതും ഇതുപോലെ തന്നെയാണ്. ഇത് ഉഴുന്ന് പരിപ്പ് തന്നെയാണ് കേട്ടോ. ഇത് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഇത് ഇവിടെ കിട്ടുന്നത് ഇങ്ങനെ പരിപ്പ് രൂപത്തിലാണ്. മുഴുവൻ ഉഴുന്നായിട്ടും കിട്ടും, പക്ഷേ എനിക്ക് കുറച്ചുകൂടി എളുപ്പം ഇതാണ്. അപ്പോൾ ഇതും കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിൽ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. സാധാരണ അവിൽ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. കണ്ടോ, വെള്ളമൊക്കെ നല്ലോണം വലിഞ്ഞ് ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഉലുവ അധികം ചേർക്കാറില്ല. ചില സമയങ്ങളിൽ തീരെ ഞാൻ ചേർക്കാറില്ല. ഉലുവ ചേർക്കാതെയുള്ള ആ പുളിച്ച ഒരു മണമാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇനി ആദ്യം ഞാനിവിടെ അരച്ച് വയ്ക്കുന്നത് ഇഡ്ഡലിക്കുള്ള ബാറ്ററാണ്. കാരണം ഇത് നമ്മൾ വേറെ തന്നെയാണ് അരച്ചെടുക്കുന്നത്.
ആദ്യം അരച്ചെടുക്കേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് നന്നായിട്ട് ശരിക്കും നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ ചേർക്കാത്ത ഇഡ്ഡലിക്ക് ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. പല രീതിയിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയതിൽ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയ ഒരു ഇഡ്ഡലി മാവ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് അരച്ച് വെക്കുന്നത്. ഇത് കുറച്ചൊന്നിങ്ങനെ പൊങ്ങി വരും. ഇത് അരയും തോറും ഇത് കുറച്ച് പൊങ്ങി വരുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉഴുന്നിനെ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കണം. ഞാൻ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിലാണ് വെള്ളം ഒഴിച്ചെടുക്കേണ്ടത്. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ കൈ വെച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും നമ്മളിത് അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ തരി ഉണ്ടാവരുത് ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സാധാരണ ഞാൻ എപ്പോഴും ഇതുപോലെ അരച്ച് വെക്കുന്നത് ഈ ഒരു പാത്രത്തിലാണെങ്കിലും നോക്കട്ടെ, ഇതിൽ ഒഴിച്ചിട്ട് കൂടുതലാണെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റേണ്ടി വരും. അപ്പോൾ ഞാൻ ആദ്യം ഉഴുന്ന് അരച്ചത് ഈ ഒരു പരുവത്തിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഇതുപോലെ അരി അരച്ചെടുക്കണം. അരി അരച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് ടൈറ്റ് ആയാലും ലൂസായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അരിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നല്ല വൈറ്റ് റൈസൊക്കെ ആണെങ്കിൽ കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് കുറച്ച് നല്ല അരിയാണ്. അത് കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇഡ്ഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു 3/4 ഭാഗത്തോളം അരി ഞാനിട്ട് കൊടുത്തു. വീണ്ടും ഇതുപോലെ തന്നെ വെള്ളം, അതേ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്ത് വരാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്ത് വരാം. അരച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഈ ഒരു മാവിരിക്കുക. അരി മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൂടെ അരച്ച് വരുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാവും എന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ അരി അരച്ചത് നേരെ കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തത്. കുക്കറിലാവുമ്പോൾ കുറച്ചും കൂടെ വായവട്ടമുള്ള പാത്രമാണ്. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഉഴുന്ന മാവുണ്ടല്ലോ അതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിനി ഈ ഒരു പാത്രത്തിൽ ദോശമാവ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ അരച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുവാണെങ്കിൽ താഴെ പോവാറുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കൂടുതൽ ഈ ഒരു അരിയുടെ അളവ് എടുത്തുകൊണ്ട് തന്നെ പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇനി ബാക്കിയുള്ള അരിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് മാത്രമേ അരിയുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അവിലും കൂടെ ചേർത്ത് കൊടുക്കാം. അവിൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുള്ള അവിലാണ് കേട്ടോ. അപ്പോൾ അവിൽ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒത്തിരി ലൂസാവരുത്, ഒത്തിരി ടൈറ്റ് ആവുകയും ചെയ്യരുത്, അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അവിൽ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ നമ്മൾ ഇഡ്ഡലിക്ക്. അപ്പോൾ ഇത് വൈറ്റ് റൈസ് പോലെ തന്നെ നല്ല വെളുത്ത അവിലാണ് ഇരിക്കുന്നത്. കഴുകി വെച്ചതാണ് കേട്ടോ. അവിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അതേ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ അതാ വെള്ളം ഞാൻ ഈ ഒരു രൂപത്തിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒത്തിരി ലൂസായി പോകരുത്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുക കേട്ടോ. കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്, ഒത്തിരി ഇങ്ങനെ കട്ടിയായി വരണ്ട. അപ്പോൾ ഇനി ഇഡ്ഡലിയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും വേണ്ടി അരയ്ക്കുകയാണെങ്കിലും ആദ്യം അരച്ച് വെക്കേണ്ടത് ഇഡ്ഡലി മാവിനാണ്. അത് നമ്മൾ വേറെ വേറെ തന്നെ വെള്ളത്തിലിട്ട് വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ 1 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെയാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. തണുപ്പുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും പെട്ടെന്ന് പൊളിച്ച് കിട്ടാനും പൊങ്ങി വരാനൊക്കെ നല്ലത്. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിച്ച് വരുന്നവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എന്നാൽ മാത്രമാണ് നന്നായിട്ട് ഇതിനെ പൊളിച്ച് കിട്ടുകയുള്ളൂ. ഒരുപാട് പൊളിയിലെങ്കിലും നല്ലോണം ഇങ്ങനെ സോഫ്റ്റായിട്ട് പൊങ്ങി വരണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ അതുമല്ല അരിയും ഉഴുന്നും അവിലും എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സായി വരാനും ഉണ്ട്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മാവ് ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനെ അടച്ച് വയ്ക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ കൂടുതൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ ഇതുപോലെ മാവ് ഉണ്ടാക്കി വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിച്ച് കിട്ടാനും
നന്നായിട്ട് പൊങ്ങി വരാനും വേണ്ടി ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അത് ഫ്ലോപ്പായി എന്ന് ആരും പറയില്ല കേട്ടോ. ഞാനിത് വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇതുപോലെ ഇഡ്ഡലിക്കുള്ള മാവ്. അപ്പം ഈ ഒരു രൂപത്തിലേ ആകാവൂ, ഇതിനേക്കാൾ ലൂസാവരുത് കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ചു വയ്ക്കാം. അപ്പോൾ ഇഡ്ഡലി മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേ സമയം തന്നെ അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ദോശയുടെ മാവ് അരച്ചെടുക്കാം. അപ്പം ഞാൻ വിസിൽ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയുടെ മാവ് ഇതാ അരിയും ഉഴുന്നും ഉലുവയും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടൊന്നുമില്ല, അതേ ജാറിൽ തന്നെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് കുറച്ചൊന്ന് ലൂസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഉച്ചയ്ക്ക് വെച്ച ചോറുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് അവിൽ തന്നെ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ കുറച്ച് മാത്രം ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതേ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഒത്തിരി വെള്ളം പൊങ്ങി നിൽക്കരുത്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. നമുക്ക് ഇതിൻ്റെ സൈഡിലുള്ള ഇഡ്ഡലിയുടെ മാവ് അരച്ചതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുക്കാം. അപ്പോൾ അത് അരച്ചെടുക്കുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ അരച്ചെടുത്ത് വരുമ്പോൾ തന്നെ ഇങ്ങനെ നല്ലോണം ബബിളൊക്കെ ഉണ്ടാവും ഇതിൽ. ഇത് നമുക്ക് നേരത്തെ ഉഴുന്ന് അരച്ചില്ലേ, ഉഴുന്ന് അരച്ചിട്ട് വെച്ച് ആ പാത്രത്തിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ്, അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ദോശയ്ക്കാവുമ്പോൾ നമുക്ക് അത്ര കട്ടി വേണമെന്നൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരിക്കലും നമുക്ക് ഫ്ലോപ്പ് ആവില്ല. ശരിക്കും തലേ ദിവസം ഇതുപോലെ ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊളിച്ച് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഞാനിവിടെ ഉച്ചയ്ക്ക് വെച്ച ബ്രൗൺ റൈസ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബൗളിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പകരം ഒരു 4 സ്പൂണോളം എടുത്താലും മതി, അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ്സെങ്കിലും അളന്നെടുത്താൽ മതി. ഗ്ലാസ് കണക്കിനാണെങ്കിൽ അര ഗ്ലാസ് എടുത്താൽ മതി. അപ്പോൾ ഇത് കൂടാതിരുന്നാൽ മതി, കുറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബ്രൗൺ റൈസ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. ഇതും അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒന്നിങ്ങനെ മേളിൽ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ദോശയ്ക്ക് ഞാൻ മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഞാൻ ഇതേ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി ദോശയുടെ മാവ് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇനി അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ചൂടുള്ള ഇൻഡക്ഷൻ കുക്കറിൻ്റെ മേലിലൊക്കെ കയറ്റി വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു പ്രത്യേകത. അപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് കാലത്താണ് കാണിച്ചു തരുന്നത്. നമ്മുടെ ഇഡ്ഡലിയുടെ മാവൊക്കെ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഇങ്ങനെ സോപ്പ് പത പോലെയാണ്, നമ്മൾ ബക്കറ്റിലൊക്കെ ഇങ്ങനെ പതഞ്ഞ് ഇരിക്കുന്ന സോപ്പിൻ്റെ പതയില്ലേ, അതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിൽ കണ്ടോ. ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ഇഡ്ഡലി മാവ്. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുണ്ട്, നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇനി ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്ക് ദോശയുടെ മാവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ തലേ ദിവസം അരച്ച് വെച്ചതായിരുന്നില്ലേ, അപ്പോൾ നന്നായിട്ട് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശമാവും ഇവിടെ റെഡിയാണ് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പതഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കിതിങ്ങനെ കയ്യിലിട്ട് ഇളക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് എത്ര സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ ദോശമാവും ഇവിടെ നല്ല പൊങ്ങിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നമുക്ക് മാവ് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. നമുക്ക് തലേ ദിവസത്തിന് 2 ദിവസത്തിനൊക്കെ മുന്നേ ഉണ്ടാക്കി വെച്ചാലും ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി കണ്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ദോശ ഉണ്ടാക്കി നോക്കാം. ദോശ ഇഡ്ഡലിയൊക്കെ നമുക്ക് ഒരു തവണ ഉണ്ടാക്കി നോക്കാം ഇതെങ്ങനെ ഇരിക്കണമെന്ന് അറിയാൻ.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അധികം ലൂസായിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് ദോശയുടെ ആ മാവിൻ്റെ ആ പരുവത്തിൽ, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവാത്ത രീതിയിലാണ് ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഒരു ദോശ ഉണ്ടാക്കി നോക്കാമല്ലോ. ഞാനിവിടെ ദോശ തവ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. 2 തരത്തിൽ നമുക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം. ഒന്ന് നല്ല ഇങ്ങനെ തട്ടിൽ കുട്ടി ദോശ പോലെ അധികം പരത്താതെ കുറച്ച് കനത്തിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ചട്നിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ദോശയാണ് കേട്ടോ. തട്ടിൽ കുട്ടി ദോശ, തട്ടുകട ദോശ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇതുപോലെയാണ് നല്ല സോഫ്റ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇനി മസാല ദോശയുടെ ആ ഒരു പരുവത്തില്ലേ, നമ്മൾ നെയ് റോസ്റ്റ് മസാല ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് ഈ തവ മുഴുവനായിട്ട് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരൊറ്റ ബാറ്റർ മതി നമുക്ക് 3 രീതിയിലുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോള് വന്നിട്ടുണ്ട്. സാധാരണ ദോശ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ദോശ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് അടിഭാഗമൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ റെഡി ആയി വരും കേട്ടോ. അപ്പോൾ അതാ സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനെ എടുക്കാം. അപ്പോൾ ഒന്ന് നെയ്യ് തടവി കൊടുത്താൽ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ 2 രീതിയിൽ നമ്മൾ ദോശ ഉണ്ടാക്കി എടുത്തു. കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ദോശ ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു ക്രിസ്പി ദോശ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് കൊണ്ടുള്ള ദോശ ഇവിടെ റെഡിയാണ്. ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ ഒരു മാവ് വെച്ച് ദോശ, അടിപൊളി ദോശയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല മണമാണ്. അത് നമ്മൾ ഉലുവ ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇഡ്ഡലി മാവ് ഞാനിവിടെ ഇഡ്ഡലി തട്ടിൽ ശരിക്കും വെള്ളമൊക്കെ വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ തടവി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരു 1/4 ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചൊന്ന് കുക്കായി വരുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. ഈ ഒരു പരുവത്തിലാണ് ഇത്. ഇനി നല്ല തിളച്ച് കിടക്കുന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതാ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് ശരിക്കും ഉലുവ ചേർത്തില്ലെങ്കിൽ നല്ല മണമാണ് കേട്ടോ ഈ ഒരു ഇഡ്ഡലിക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 10-15 മിനിറ്റേ വേണ്ടുള്ളൂ, നന്നായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ അതാ ഇഡ്ഡലി നല്ലോണം വെന്തിട്ടുണ്ട്, നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഇതിനെടുത്ത് മാറ്റാം. ഞാൻ ശരിക്കും ഈ ഇഡ്ഡലി പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഇതിനേക്കാളും വലിയൊരു പ്ലേറ്റിൽ ഞാൻ വെള്ളം ഒഴിച്ച് വെക്കാറാണ്. ഇതുപോലെ ഒരു പരന്ന പ്ലേറ്റിൽ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഈ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, ഇതിങ്ങനെ എടുത്ത് ജസ്റ്റ് ഇതിലൊന്നിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും ആവരുത് കേട്ടോ. ഉള്ളിലേക്ക് വെള്ളം വരാത്ത രീതിയിൽ വേണം നമ്മളിതിനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതിനെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സ്റ്റീൽ പാത്രത്തിലൊക്കെ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ ചൂടാറാതെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇളകി വരുന്നത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിലാണ് ഇഡ്ഡലി ഞാൻ ഇറക്കി വയ്ക്കാറ്. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. നമുക്ക് സ്പൂണൊന്നും ഇല്ലാതെ തന്നെ സൈഡൊക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഇതിങ്ങനെ ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് കിട്ടും. ഇതാ കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഡ്ഡലിയും ദോശയും ഇതിൻ്റെ മാവൊക്കെ ഉണ്ടാക്കി നോക്കി എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.